നമസ്കാരം. ആദ്യം പ്രധാന വാർത്തകൾ. താൻ മുഖ്യമന്ത്രിയാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞതായുള്ള വാർത്ത അസംബന്ധമെന്ന് വി എസ്. വാർത്ത വളച്ചൊടിക്കുന്നത് മാധ്യമ തെമ്മാടിത്തരം. വി എസ് പറഞ്ഞ കാര്യങ്ങളെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളൂവെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് അഭിമുഖത്തിന്റെ ശബ്ദരേഖ പുറത്തുവിട്ടു. ലാവ്ലിൻ കേസിലെ നിലപാട് വ്യക്തമാക്കിയ വി എസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തിരുത്ത്. കേസിലെ കോടതി വിധിക്കെതിരെ മറ്റൊരു മേൽക്കോടതി വിധി വരുന്നതുവരെ എന്ന വരി തിരുത്തി. അധികാരത്തിന് വേണ്ടി വി എസ് നിലപാടുകൾ വിഴുങ്ങുന്നുവെന്ന് ചെന്നിത്തല. സംസ്ഥാനത്ത് സ്ഥാനാർത്ഥികളിലെ കോടീശ്വരന്മാരുടെ എണ്ണത്തിൽ വൻ വർധനവ്. 2006 20 കോടീശ്വരന്മാർ ഉണ്ടായിരുന്നത് 2011 68 ഉയർന്നു. ഏറ്റവും കൂടുതൽ കോടിപതികൾ ഉള്ളത് കോൺഗ്രസിലും മുസ്ലിം ലീഗിലും. ഏറ്റവും കുറവ് CPMൽ. സന്തോഷ് മാധവന് ഭൂമി പതിച്ചു നൽകാൻ ഉത്തരവിറക്കിയതിന് പിന്നിൽ വ്യവസായ വകുപ്പിന്റെ ഇടപെടൽ. വിഷയത്തിൽ മന്ത്രി കുഞ്ഞാലിക്കുട്ടി ഇടപെട്ടതിന്റെ രേഖകൾ പുറത്തുവന്നു. മന്ത്രിയുടെ കുറിപ്പടിസ്ഥാനമാക്കിയാണ് ഭൂമിക്ക് അനുമതി നൽകിയതെന്ന് കണ്ടെത്തൽ. പരവൂർ വെടിക്കെട്ട് ദുരന്തം അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ കമ്മീഷനെ നിയോഗിച്ചു. 2 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ കേന്ദ്ര വാണിജ്യ വ്യവസായിക മന്ത്രാലയം പുറപ്പെടുവിച്ച ഉത്തരവിൽ നിർദ്ദേശം. തന്നെ മുഖ്യമന്ത്രിയാക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന വാർത്ത ശുദ്ധ അസംബന്ധമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ. താൻ പറഞ്ഞത് ചില മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയായിരുന്നുവെന്നും പറയാത്ത വാക്കുകൾ തന്റെ വായിലേക്ക് തിരുകി കയറ്റിയാണ് മാധ്യമങ്ങൾ ചെയ്യുന്നതെന്നും വി എസ് പറഞ്ഞു. അതേസമയം വി എസ് അച്യുതാനന്ദനുമായി നടത്തിയ അഭിമുഖത്തിന്റെ ശബ്ദരേഖ ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ടു. ശനിയാഴ്ച പുറത്തിറങ്ങിയ ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിലാണ് വി എസ് അച്യുതാനന്ദന്റെ അഭിമുഖം. താൻ മുഖ്യമന്ത്രിയാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും CPIM കേന്ദ്ര നേതൃത്വം ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കുമെന്നും അഭിമുഖത്തിൽ വി എസ് പറയുന്നു. LDF സ്ഥാനാർത്ഥി പട്ടികയിൽ പൂർണ്ണ തൃപ്തിയില്ല. ചില സ്ഥാനാർത്ഥികളെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട്. ഇക്കാര്യം പാർട്ടി അനുഭാവികൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം തെരഞ്ഞെടുപ്പിന് ശേഷം ചർച്ച ചെയ്യുമെന്നും LDF 100 സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്നും വി എസ് അഭിമുഖത്തിൽ പറയുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP അക്കൗണ്ട് തുറക്കുമോ എന്ന ചോദ്യത്തിന് കോൺഗ്രസിൻ്റെ സഹായത്തോടെ BJP നേട്ടമുണ്ടാക്കിയേക്കാം എന്നായിരുന്നു മറുപടി. എന്നാൽ സംസ്ഥാന വ്യാപകമായി ഫലമുണ്ടാകില്ലെന്നും വി എസ് പറയുന്നു. എന്നാൽ ദേശീയ ദിനപത്രത്തിൽ വന്ന വാർത്തയെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് കടുത്ത ഭാഷയിലായിരുന്നു വി എസിൻ്റെ പ്രതികരണം. താൻ പറഞ്ഞ കാര്യങ്ങൾ വിരുദ്ധമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്തത് തെമ്മാടിത്തരമാണെന്ന് വി എസ് പറഞ്ഞു. അഭിമുഖം ശുദ്ധ അസംബന്ധമാണ്. തന്നെ വന്നു കണ്ട മാധ്യമങ്ങളോട് പറഞ്ഞത് ഭാവി മുഖ്യമന്ത്രി ആരെന്ന് സംബന്ധിച്ച് പാർട്ടി തീരുമാനം എടുക്കും എന്നാണ്. എൻ്റെ വാക്കുകളെ തിരിച്ച് എൻ്റെ വായിലേക്ക് തന്നെ തള്ളിക്കൊണ്ട് നിങ്ങളുടെ കൂടെയുള്ളവർ ചെയ്തത് തെമ്മാടിത്തരമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്നും വി എസ് വ്യക്തമാക്കി. ഇതെല്ലാം ശുദ്ധ അസംബന്ധമാണ്. ഞാൻ എന്നെ വന്നു കണ്ട മാധ്യമങ്ങളോട് പറഞ്ഞത് ഭാവി മുഖ്യമന്ത്രിയാകുന്നത് ആരാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങളുടെ പാർട്ടി തീരുമാനിക്കും എന്നാണ്. അതിനെ വിരുദ്ധമായിട്ടുള്ള നിലയിലാണല്ലോ ഇപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞത് എൻ്റെ വായിലേക്ക് തന്നെ തിരിച്ച് തള്ളിക്കൊണ്ടുള്ള മാധ്യമപ്രവർത്തകരെന്ന് പറഞ്ഞ നിങ്ങളുടെ കൂട്ടുകാർ കാണിച്ചുകൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരം അത് തെമ്മാടിത്തരമായിട്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. അതേസമയം വാർത്ത വിവാദമായതോടെ വി എസുമായുള്ള അഭിമുഖത്തിൻ്റെ ശബ്ദരേഖ ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ടു. വി എസ് പറഞ്ഞ കാര്യങ്ങളെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളൂ എന്നാണ് പത്രത്തിൻ്റെ നിലപാട്. ന്യൂസ് ഡെസ്ക്, കേരള വിഷൻ. ധർമ്മടത്തെ പ്രസംഗത്തിൽ ലാവ്ലിൻ കേസ് പരാമർശിക്കാത്തത് എന്തുകൊണ്ടെന്ന ഉമ്മൻചാണ്ടിയുടെ ചോദ്യത്തിന് ഫേസ്ബുക്കിലൂടെ വി എസിന്റെ മറുപടി. പാർട്ടിയിലെ സീനിയർ നേതാവായ പിണറായിക്കെതിരെ പ്രസംഗിച്ച് ധർമ്മടത്ത് തോൽപ്പിക്കാൻ വേറെ ആളെ അന്വേഷിക്കണമെന്ന് വി എസ് ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം ലാവ്ലിൻ കേസിലെ കോടതി വിധി താൻ അംഗീകരിച്ചതാണെന്നും മറ്റൊരു വിധി ഉണ്ടാകുന്നതുവരെ ആ നിലപാടിൽ മാറ്റമില്ലെന്നും വി എസ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. പാർട്ടിയിലെ ആശയസമരം സ്വാഭാവികമാണ്. അത് വലിച്ചു നീട്ടുന്ന പാർട്ടി വിരുദ്ധ നിലപാട് തങ്ങൾക്കില്ല. ധർമ്മടത്ത് പിണറായിക്കെതിരെ പ്രസംഗിച്ച് തോൽപ്പിക്കാൻ വേറെ ആളെ നോക്കണമെന്നും വി എസ് പറഞ്ഞു. ലാവ്ലിൻ കേസിൽ മേൽക്കോടതി വിധി വരുന്നതുവരെ നിലപാടിൽ മാറ്റമുണ്ടാകില്ല. പിണറായിക്ക് വേണ്ടി ധർമ്മടത്ത് പ്രസംഗിക്കാൻ പോയ വി എസിനെ ഉമ്മൻചാണ്ടി വിമർശിച്ചിരുന്നു. ഇതിന് മറുപടിയായാണ് വി എസ് ഫേസ്ബുക്കിൽ പ്രതികരിച്ചത്. TP വധം അങ്ങേയറ്റം അപലപനീയമാണ്. അതിനു പിന്നിൽ ആരാണെങ്കിലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. RMB ഉപയോഗിച്ച് UDF നടത്തുന്ന രാഷ്ട്രീയ കച്ചവടത്തിന് കൂട്ടുനിൽക്കാൻ തന്നെ കിട്ടില്ലെന്നും വി എസ് ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം കരുണാകരനെതിരെ പാമോലിൻ ആരോപണം വന്നപ്പോൾ നിശബ്ദനായിരുന്ന ഉമ്മൻചാണ്ടിക്ക് ഇതേപ്പറ്റി പറയാൻ എന്തവകാശമാണെന്നും വി എസ് ചോദിക്കുന്നു. ഇത്രയധികം ആരോപണങ്ങളുണ്ടായിട്ടും അധികാരത്തിൽ കടിച്ചു തൂങ്ങുന്ന ആദ്യത്തെ ഭരണാധികാരിയാണ് ഉമ്മൻചാണ്ടിയെന്നും കൂട്ടിച്ചേർത്താണ് വി എസ് തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, കേരള വിഷൻ.
മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കുള്ള മറുപടി എന്ന പേരിൽ വി എസ് അച്യുതാനന്ദൻ ഫേസ്ബുക്കിലിട്ട പോസ്റ്റിൽ തിരുത്തൽ. ലാവ്ലിൻ കേസിൽ വി എസിന്റെ നിലപാട് പരാമർശിക്കുന്ന ഭാഗത്താണ് തിരുത്തൽ വരുത്തിയിരിക്കുന്നത്. ലാവ്ലിൻ കേസിൽ എന്റെ നിലപാട് വിചാരണ കോടതിയുടെ വിധി വന്ന അന്ന് തന്നെ വ്യക്തമാക്കിയതാണ്. ആ കോടതി വിധി ഞാൻ അംഗീകരിക്കുന്നു. കോടതി വിധിക്കെതിരെ മറ്റൊരു മേൽക്കോടതി വിധി വരുന്നതുവരെ എന്റെ നിലപാടിൽ മാറ്റമില്ല എന്നാണ് വി എസ് ആദ്യം പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് കോടതി വിധിക്കെതിരെ മറ്റൊരു മേൽക്കോടതി വിധി വരുന്നതുവരെ എന്ന നിലപാടിൽ മാറ്റമില്ല എന്ന വരി ഒഴിവാക്കുകയായിരുന്നു. എൽ ഡി എഫിലെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചതു സംബന്ധിച്ച് ഒരു തർക്കവുമില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. വി എസ് അച്യുതാനന്ദൻ ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് തർക്കമുണ്ടെന്ന് പറഞ്ഞതിനോട് പ്രതികരിക്കുകയായിരുന്നു കോടിയേരി. ഇന്ന് ഒറ്റക്കെട്ടായാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തിക്കുന്നതെന്നും സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും നിലനിൽക്കുന്നില്ലെന്നും കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. വി എസിന്റെ അഭിപ്രായം സംബന്ധിച്ച് കൂടുതൽ അറിയില്ലെന്നും പരിശോധിക്കാതെ മറുപടി പറയാൻ കഴിയില്ലെന്നും കോടിയേരി അറിയിച്ചു. നിങ്ങളിങ്ങനെ വി എസ് അത് പറഞ്ഞു, വി എസ് മറ്റേത് പറഞ്ഞു എന്ന് പറഞ്ഞ് എന്നോട് ചോദിച്ചാൽ അതിനൊന്നും ഞാൻ ഉത്തരം പറയില്ല. അത് നിങ്ങളിങ്ങനെ ഓരോ ചോദ്യം ചോദിച്ചെല്ലാം വി എസ് പറഞ്ഞു എന്ന് പറഞ്ഞ് എന്നോട് ചോദിക്കരുത്. കേട്ടാ, വി എസ് എന്റെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി മെമ്പറാണ് വി എസ്. ഞങ്ങളുടെ എല്ലാ സമാരാധ്യനായ നേതാവാണ് വി എസ്. വി എസ് അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ നടന്ന നിങ്ങളെ ശ്രമങ്ങൾക്കെതിരെ വി എസ് തന്നെ ശക്തമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വി എസിനെതിരായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യവും നിങ്ങൾക്ക് ഇത്തവണ ദോഷകരമായിട്ടാണ് അത് പ്രചരിപ്പിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾക്കും യു ഡി എഫിനും ബി ജെ പിക്കും സംഭവിക്കാൻ പോകുന്നത്. ചില മാധ്യമങ്ങൾ പാർട്ടിയിൽ അനൈക്യമുണ്ടെന്ന് വരുത്തി തീർക്കുന്ന രീതിയിൽ പ്രചാരണം നടത്തുകയാണെന്നും കോടിയേരി ബാലകൃഷ്ണൻ കുറ്റപ്പെടുത്തി. കേരളാവിഷൻ, കാസർഗോഡ്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകില്ലെന്ന് നന്നായി അറിയുന്നത് വി എസ് അച്യുതാനന്ദനാണെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. അധികാരത്തിന് വേണ്ടി വി എസ് അച്യുതാനന്ദൻ നിലപാടുകൾ വിഴുങ്ങുകയാണെന്നും രമേശ് ചെന്നിത്തല കോഴിക്കോട് പറഞ്ഞു. മദ്യനയത്തിൽ യു ഡി എഫിന്റെ തന്റെ ഇടം ഇടതുപക്ഷത്തിനില്ലെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. മദ്യനയത്തിൽ യു ഡി എഫിന്റെ നിലപാട് വ്യക്തമാണ്. അടച്ചിട്ട ഒരു ബാറും ഇനി തുറക്കില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തൃശൂർ പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച പോരിന്റെ പൂരം എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൽ ഡി എഫ് ബാറുടമകളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് എടുത്തിരിക്കുന്നത്. ചവറയിൽ ഷിബു ബേബി ജോണിനെതിരെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത് ബാറുടമയാണ്. യു ഡി എഫ് മദ്യനയത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു പോയ ആളാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. ഇതാണ് ബാർ വിഷയത്തിൽ എൽ ഡി എഫിൻ്റെ നയം. ഉൽപ്പാദനം, വിതരണം, നികുതി എന്നിവയാണ് മദ്യനയത്തിൻ്റെ ഭാഗമായി വരുന്നത്. മദ്യനയത്തെക്കുറിച്ച് എൽ ഡി എഫ് ഇപ്പോഴും പലതട്ടിലാണ്. മദ്യവർജനമാണ് എൽ ഡി എഫ് പറയുന്നത്. എന്നാൽ മദ്യവർജനം നയമല്ല, സാരോപദേശം മാത്രമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പക്ഷേ ഇടതുപക്ഷം ഇക്കാര്യത്തിൽ പല മനസ്സ് അവര് പറയുന്ന അവരുടെ നയം മദ്യവർജനമാണെന്നാണ് പറയുന്നത്. മദ്യവർജനം ഒരു നയമല്ല, അതൊരു സാരോപദേശമാണ്. മദ്യം വിഷമാണ്, മദ്യം ആരോഗ്യത്തിന് ദോഷകരമാണ്, മദ്യം ഉപയോഗിക്കരുത്, മദ്യവർജനം. ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾക്ക് ലൈസൻസ് കൊടുത്തതിലൂടെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ മേൽക്കൈ കുറഞ്ഞിട്ടില്ല. ഇനി അടച്ച ബാറുകൾ ഫൈവ് സ്റ്റാർ സൗകര്യമൊരുക്കിയാലും ലൈസൻസ് കൊടുക്കില്ല. പുതിയ ബാറുടമകൾക്ക് ലൈസൻസ് കൊടുക്കുന്നതിന് കടുത്ത നിബന്ധനയും കൊണ്ടുവന്നിട്ടുണ്ട്. മദ്യ നയത്തിൽ യു ഡി എഫിൻ്റെ നിലപാട് വളരെ വ്യക്തമാണ്. പൂട്ടിയ ഒരു ബാറിന് ഫൈവ് സ്റ്റാർ ക്ലാസിഫിക്കേഷൻ കിട്ടിയാലും ഇനി ബാർ ലൈസൻസ് കൊടുക്കില്ല. ഫൈവ് സ്റ്റാർ ക്ലാസിഫിക്കേഷൻ കിട്ടിയാലും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ചില നിബന്ധനകൾ കൂടി വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം ഉയർത്താൻ പ്രതിപക്ഷത്തിന് പോലും കഴിയുന്നില്ല. യു ഡി എഫിന് ഭരണത്തുടർച്ചയുണ്ടാകുമെന്നതിൽ സംശയമില്ല. വിജയമല്യയ്ക്ക് ഭൂമി പതിച്ചു നൽകിയത് തങ്ങളല്ല. 1971 ജനുവരിയിലാണ് 20 ഏക്കർ പാട്ടത്തിന് നൽകിയത്. അന്ന് ഏതു മന്ത്രിയാണ് ഇത് ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം. കേരളത്തിൽ എത്ര സീറ്റ് കിട്ടുമെന്ന് പ്രവചനം പറയാൻ തനിക്കാവില്ല. ഭൂരിപക്ഷം കിട്ടുമെന്നതിൽ സംശയമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഡി സി സി പ്രസിഡന്റ് പി എ മാധവൻ എം എൽ എ, യു ഡി എഫ് കൺവീനർ ജോസഫ് ചാലിശ്ശേരി, പ്രസ് ക്ലബ്ബ് വൈസ് പ്രസിഡന്റ് എം വി വിനീത, സെക്രട്ടറി കെ സി അനിൽകുമാർ തുടങ്ങിയവരും പങ്കെടുത്തു. കേരളാവിഷൻ, തൃശൂർ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫുമായി സഹകരിക്കുമെന്നും എൽ ഡി എഫുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതായും ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്ക് ദേശീയ സെക്രട്ടറി ജി ദേവരാജൻ. മുന്നണി പ്രവേശനമടക്കമുള്ള കാര്യങ്ങളിൽ യു ഡി എഫ് നേതാക്കളുമായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ദേവരാജൻ തൃശൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വർഷങ്ങളായി എൽ ഡി എഫുമായി സഹകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഫോർവേഡ് ബ്ലോക്കിനെ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയാക്കാനോ അർഹമായ പരിഗണന നൽകാനോ കേരളത്തിലെ സി പി എം നേതൃത്വം വിമുഖത കാട്ടിയെന്ന് ദേവരാജൻ പറഞ്ഞു. ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടിട്ട് പോലും സി പി എം സംസ്ഥാന നേതൃത്വം അനുസരിച്ചില്ല. ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് ശക്തികളെ ഇല്ലായ്മ ചെയ്യുന്ന നിലപാടാണ് സി പി എമ്മിനുള്ളത്.
അതുകൊണ്ടാണ് എൽ ഡി എഫ് വിട്ടത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫുമായി സഹകരിക്കുമെന്നും മുന്നണി പ്രവേശനം അടക്കമുള്ള കാര്യങ്ങളിൽ യു ഡി എഫ് നേതാക്കളുമായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ദേവരാജൻ പറഞ്ഞു. അങ്ങനെ ഫോർവേഡ് ബ്ലോക്കിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരവും കേന്ദ്ര കമ്മിറ്റിയുടെ അനുവാദത്തോടും കൂടിയിട്ടാണ് ഫോർവേഡ് ബ്ലോക്ക് ഇത്തവണ ഐക്യ ജനാധിപത്യ മുന്നണിയുമായി ചേർന്ന് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഫോർവേഡ് ബ്ലോക്കിനെ ഒപ്പം നിർത്തുവാൻ ഐക്യ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ 20-ാം തീയതി തീരുമാനമെടുത്തുവെന്ന് ഈ നേതാക്കൾ ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഇടതുമുന്നണിയിലെ സി പി എമ്മിന്റെ അടുത്ത ഇര സി പി ഐ ആയിരിക്കും. എൽ ഡി എഫിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പൂർണ്ണമായും ഒഴിഞ്ഞുപോയതിനാൽ കേരളത്തിൽ നിലവിൽ കേവലം കമ്മ്യൂണിസ്റ്റ് അവസരവാദ മുന്നണിയായി എൽ ഡി എഫ് മാറി. ബംഗാളിൽ കോൺഗ്രസുമായി ധാരണയല്ല, മുന്നണി ബന്ധമാണ് ഇടതുപക്ഷത്തിനുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ഫോർവേഡ് ബ്ലോക്കിന്റെ അയോഗ്യത എന്തെന്ന് സി പി എം വ്യക്തമാക്കണമെന്നും ഫോർവേഡ് ബ്ലോക്ക് മുന്നണി വിടുന്നത് ദേശീയ ഇടത് ഐക്യത്തെ ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വി രാംമോഹൻ, കേന്ദ്ര കമ്മിറ്റി അംഗം കെ ആർ ബ്രഹ്മാനന്ദൻ, ജില്ലാ സെക്രട്ടറി രാജൻ പൈക്കാട്ട് തുടങ്ങിയവർ പങ്കെടുത്തു. കേരളവിഷൻ, തൃശൂർ. കൊല്ലത്തെ പ്രശ്നബാധിത ബൂത്തുകളിൽ ജില്ലാ കലക്ടർ എ ഷൈനമോളും സിറ്റി പോലീസ് കമ്മീഷണർ പി പ്രകാശും സന്ദർശനം നടത്തി. നേരത്തെ ഇരുവരും റൂറൽ എസ് പി അജിത ബീഗവുമായും ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയിരുന്നു. അഞ്ചാലുമൂട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പോളിംഗ് ബൂത്താണ് മുഖ്യമായും ഇരുവരും സന്ദർശിച്ചത്. നേരത്തെ ജില്ലാ കളക്ടറും സിറ്റി പോലീസ് കമ്മീഷണറും റൂറൽ എസ് പി അജിത ബീഗവും ജില്ലയിലെ പ്രശ്നബാധിത ബൂത്തുകൾ സംബന്ധിച്ച് കളക്ടറേറ്റിൽ ചർച്ച നടത്തിയിരുന്നു. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ചിട്ടുള്ള ഫ്ലൈങ് സ്ക്വാഡുകളോ സ്റ്റാറ്റിക്സ് സർവൈലൻസ് ടീമോ പോലീസ് പിടിച്ചെടുക്കുന്ന പണം സ്ഥാനാർത്ഥികളുമായോ രാഷ്ട്രീയ പാർട്ടികളുമായോ ബന്ധപ്പെട്ടതല്ലെങ്കിൽ ഉടൻ വിട്ടുനൽകുന്നത് പരിശോധിക്കാൻ സമിതി രൂപീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി കെ അനിൽകുമാർ, ജില്ലാ ട്രഷറി ഓഫീസർ പി എ ഹരീന്ദ്രബാബു എന്നിവർ അംഗങ്ങളും കളക്ടറേറ്റ് ഫിനാൻസ് ഓഫീസർ എം ഗീതാമണിയമ്മ കൺവീനറുമാണ്. സ്ക്വാഡുകൾ പിടിച്ചെടുക്കുന്ന പണം സംബന്ധിച്ച കേസുകൾ സ്വമേധയാ പരിശോധിക്കാൻ സമിതിക്ക് അധികാരമുണ്ടാകും. സ്ക്വാഡുകളുടെ പരിശോധന മൂലം പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും പരാതികൾ പരിഹരിക്കാനുമാണ് സമിതി രൂപീകരിച്ചതെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ എ ഷൈനാമോൾ അറിയിച്ചു. സ്ഥാനാർത്ഥികളുടെയും പാർട്ടികളുടെയും തെരഞ്ഞെടുപ്പ് ചെലവ് സംബന്ധിച്ച് വിശദ പരിശോധന വേണമെന്ന് തെരഞ്ഞെടുപ്പ് ചെലവുമായി ബന്ധപ്പെട്ട കേന്ദ്ര നിരീക്ഷകർ ഉദ്യോഗസ്ഥർക്ക് ഇതിനകം നിർദ്ദേശം നൽകി. രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിവിധ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ച് കണക്കുകൾ കൃത്യമായി അക്കൗണ്ട് ചെയ്യുന്നതിനെക്കുറിച്ച് തിരഞ്ഞെടുപ്പ് ചെലവ് നിരീക്ഷകരായ IRS ഉദ്യോഗസ്ഥർ മഞ്ജുനാഥ്, പ്രദീപ്കുമാർ, വി കണ്ണദാസ് എന്നിവർ യോഗത്തിൽ വിശദീകരിച്ചു. കേരളവിഷൻ, കൊല്ലം. തെരഞ്ഞെടുപ്പിന് ചുരുക്കം ചില ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ 100% വിജയം ഉറപ്പിക്കാൻ പ്രചരണ രംഗത്ത് മുന്നേറുകയാണ് തൊടുപുഴ നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ. ജനങ്ങളുടെ ഇടയിൽ നേരിട്ടുള്ള പ്രചരണ പരിപാടികൾക്കാണ് സ്ഥാനാർത്ഥികൾ ഇപ്പോൾ മുൻതൂക്കം നൽകുന്നത്. തൊടുപുഴ മണ്ഡലത്തിൽ ഇത്തവണ തിരഞ്ഞെടുപ്പിന്റെ പതിവ് രീതികളും സ്ഥാനാർത്ഥികളുടെ സമീപനവും മാറിമറിയുന്നു എന്ന് വേണം വിലയിരുത്താൻ. പതിവ് ജേതാവും വികസന നായകനുമെന്ന പേര് കരസ്ഥമാക്കിയ പി ജെ ജോസഫിനെ കുറി പരാജയപ്പെടുത്തിയേ അടങ്ങൂ എന്ന വാശിയിലാണ് LDF. പ്രായാധിക്യം മൂലം പി ജെക്ക് ചെന്നെത്താനാകാത്ത വഴികളിലത്രയും സഞ്ചരിച്ച് സാധാരണക്കാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുകയാണ് LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് റോയ് വാരികാട്. തന്റെ ആരാധകരായ മണ്ഡലത്തിലെ സാധാരണ പൗരന്മാരെ ആരെയെങ്കിലും നേരിൽ കണ്ട് വിഷയങ്ങൾ ചോദിച്ചറിയാൻ മന്ത്രി പി ജെ ജോസഫ് ശ്രമിച്ചിട്ടുണ്ട് എന്ന ചോദ്യം ഉന്നയിച്ചാണ് അഡ്വക്കേറ്റ് റോയ് വാരികാട്ട് പ്രചാരണത്തിന് ഇറങ്ങിയത് തന്നെ. തന്റെ ചോദ്യം പ്രസക്തമാണെന്ന അടിയുറച്ച വിശ്വാസവും ഒപ്പം വിജയം സുനിശ്ചിതമെന്ന ആത്മവിശ്വാസവും ഒരുപോലെ പ്രകടമാക്കുകയാണ് അഡ്വക്കേറ്റ് റോയ് വാരികാട്ട്. ഭരണം വളരെ നന്നായി പോകുന്നു. സാധാരണക്കാരും പാവപ്പെട്ടവര്, തൊഴിലാളികൾ, ജോലി ചെയ്യുന്ന ആളുകളുമായിട്ട് നേരിട്ട് കണ്ട് സംസാരിച്ചോട് വോട്ട് ചോദിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 100% ഒരു സംശയവും വേണ്ട. ജനങ്ങൾ എന്നെ അവരുടെ ആളായിട്ട് എടുത്ത് തെരഞ്ഞെടുത്ത് കഴിഞ്ഞു. ഇപ്പം തന്നെ തൊടുപുഴയെ തനിക്കറിയാവുന്നിടത്തോളം മറ്റാർക്കും അറിയില്ല എന്ന ഒരൊറ്റ മറുപടിയാണ് പി ജെ ജോസഫിന് നൽകാനുള്ളത്. നീണ്ട കാലഘട്ടം MLA ആയി തന്നെ തിരഞ്ഞെടുത്ത ജനത്തിന് ആവശ്യമായതെല്ലാം നേടിക്കൊടുക്കാൻ തനിക്ക് ആയിട്ടുണ്ടെന്നും ഇതേ ജനങ്ങൾ വീണ്ടും തന്നെ വിജയപഥത്തിൽ എത്തിക്കുമെന്നും പി ജെ പറയുന്നു. നടത്തേണ്ട UDFന്റെ പ്രവർത്തന പരിപാടിക്കെല്ലാം രൂപം കൊടുത്തു കഴിഞ്ഞു. ഐക്യ ജനാധിപത്യ മുന്നണി തീർച്ചയായിട്ടും സംസ്ഥാനത്ത് ഒരു തുടർ ഭരണം ഉണ്ടാകത്തക്കവണ്ണം വിജയിക്കും എന്നുള്ള ഒരു മൂന്നാം മുന്നണിക്ക് എന്തുകൊണ്ടും തൊടുപുഴയിലെ ജനമനസ്സുകളിൽ ഇടം നേടാൻ കഴിയുമെന്ന ഉറച്ച ആത്മവിശ്വാസമുണ്ട് NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എസ് പ്രവീൺ എന്ന അഭിഭാഷകൻ കൂടിയായ യുവ സ്ഥാനാർത്ഥിക്ക്. ഇടതുവലത് രാഷ്ട്രീയ ചേരികളുടെ പതിവ് ജനവഞ്ചനയെ ഇക്കുറി ജനം തന്നെ തിരുത്തി കുറിക്കും എന്നാണ് അഡ്വക്കേറ്റ് എസ് പ്രവീൺ പറയുന്നത്. ഒരു വലിയ മാറ്റം ആഗ്രഹിക്കുന്ന ഈ നിയോജക മണ്ഡലത്തിലെ ആളുകൾ രണ്ട് കൈയും നീട്ടി എന്നെ സ്വീകരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
പ്രധാനമായും ഈ മണ്ഡലത്തിൻ്റെ വികസനം നാളുകളായിട്ട് തൊടുപുഴയിൽ ഒരു എം എൽ എ ഇല്ല എന്നുള്ളത് തൊടുപുഴയെ സംബന്ധിച്ച് വലിയൊരു പോരായ്മയാണ്. മറ്റ് മണ്ഡലങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഇവിടെ വികസനം നടന്നു എന്ന് പറയുന്നത് വെറും പൊള്ളത്തരമാണ് എന്ന് മനസ്സിലാക്കുവാൻ വലിയ ബുദ്ധിശക്തിയൊന്നും ആർക്കും വേണ്ടതില്ല. പതിവ് മുന്നണികളെ കൂടാതെ പിൻവിളവുമായി എസ് യു സി ഐ, ജനശക്തി, തൃണമൂൽ കോൺഗ്രസ് തുടങ്ങിയവരും തൊടുപുഴയ്ക്കായി മത്സരം തുടങ്ങി വച്ചിരിക്കുകയാണ്. മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ പ്രസംഗിച്ചുവെന്ന പരാതിയിൽ കോഴിക്കോട് ഡി സി സി പ്രസിഡന്റ് കെ സി അബുവിനെതിരെ പോലീസ് കേസെടുത്തു. സെക്ഷൻ 125 പ്രകാരം നല്ലളം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ പ്രസംഗിച്ചു എന്നാരോപിച്ച് ബി ജെ പി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ്. മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ പ്രസംഗിച്ചുവെന്ന പരാതിയിലാണ് കോഴിക്കോട് ഡി സി സി പ്രസിഡന്റ് കെ സി അബുവിനെതിരെ പോലീസ് കേസെടുത്തത്. ബി ജെ പി പ്രവർത്തകരുടെ പരാതിയിൽ നല്ലളം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. മതസ്പർദ്ധയും വർഗീയ ധ്രുവീകരണവും സൃഷ്ടിക്കുന്നതിനെതിരായ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ബേപ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആദം മുൽസിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലായിരുന്നു കെ സി അബുവിൻ്റെ വിവാദ പ്രസംഗം. കോഴിക്കോടിന് ഒരു മുസ്ലിം മേയറുണ്ട്, മുസ്ലിം എം എൽ എ ആണ് ഇനി വേണ്ടതെന്ന് ഒരു മതപണ്ഡിതൻ തന്നോട് പറഞ്ഞു. ആദം മുൽസി ജയിക്കുകയാണ് എങ്കിൽ മുസ്ലിം എം എൽ എയും ഉണ്ടാകും. എതിർ സ്ഥാനാർത്ഥിയും ഇപ്പോൾ കോഴിക്കോട് മേയറുമായ വി കെ സി മുഹമ്മദ് കോയ പരാജയപ്പെട്ട് തിരികെ മേയർ സ്ഥാനത്തേക്ക് പോയാൽ കോഴിക്കോടിന് മുസ്ലിം മേയർ സ്ഥാനം നിലനിർത്താനാകുമെന്നും കെ സി അബു പ്രസംഗത്തിൽ പറഞ്ഞു. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സാന്നിധ്യത്തിലായിരുന്നു അബുവിൻ്റെ പ്രസംഗം. എന്നാൽ പ്രസംഗത്തിൻ്റെ പേരിൽ കേസെടുത്തത് തെറ്റായ നടപടിയെന്ന് കെ സി അബു പ്രതികരിച്ചു. മതേതരവാദിയായ തനിക്കെതിരിൽ സംഘപരിവാർ സംഘടനകൾ അപവാദ പ്രചാരണം നടത്തുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം അബുവിനെ പിന്തുണച്ച് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയും രംഗത്തെത്തി. ന്യൂസ് ഡെസ്ക്, കേരള വിഷൻ. സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളിലെ കോടീശ്വരന്മാരുടെ എണ്ണത്തിൽ വൻ വർധനവ്. 2006 20 കോടീശ്വരന്മാർ ഉണ്ടായിരുന്നത് 2011 എത്തിയപ്പോൾ 68 ഉയർന്നു. കോൺഗ്രസിലും മുസ്ലിം ലീഗിലുമാണ് ഏറ്റവും കൂടുതൽ കോടിപതികളുള്ളത്. സി പി എമ്മിലാണ് ഏറ്റവും കുറവ്. 2011 കണക്ക് പ്രകാരം കോൺഗ്രസിൽ 14, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ 13, ബി ജെ പിയിൽ 11 കോടിപതികളാണുള്ളത്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ 6 പേർ മാത്രമാണ് കോടീശ്വരന്മാരായുള്ളത്. സ്വത്വിവരം പ്രസിദ്ധീകരിച്ചവരിൽ ഏറ്റവും ധനികനായ സ്ഥാനാർത്ഥി എൻ സി പി നേതാവ് തോമസ് ചാണ്ടിയാണ്. 45 കോടിയാണ് ഇദ്ദേഹത്തിന്റെ കൈവശമുള്ളത്. 2006 ഏറ്റവും വലിയ കോടീശ്വരൻ തോമസ് ചാണ്ടിയാണ്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 68 കോടിപതികളാണ് ഉണ്ടായിരുന്നത്. അതിൽ 11 പേർ സ്വതന്ത്രരും കോൺഗ്രസിൽ 7, ബി എസ് പിയിൽ 4 പേരുമാണ് കോടിപതികളായിരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്ക് മത്സരിച്ച സ്ഥാനാർത്ഥികളിൽ ശശി തരൂരിനാണ് ഏറ്റവും കൂടുതൽ സ്വത്തുക്കളുള്ളത്, 23 കോടി. അടുത്ത സ്ഥാനം എറണാകുളം നിയോജക മണ്ഡലത്തിൽ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി മത്സരിച്ച അനിതാ പ്രതാപിനാണ്. എഴുത്തുകാരിയും സീനിയർ ജേർണലിസ്റ്റുമായ ഇവർക്ക് 20 കോടിയുടെ ആസ്തിയാണുള്ളത്. കേരളം പോലെ രാഷ്ട്രീയ പ്രബുദ്ധമായ ഒരു സംസ്ഥാനത്ത് കോടിപതികൾ അധികാരം കൈയാളുമ്പോൾ സാധാരണക്കാരന് മോചന സാധ്യമാകുമോ എന്നതാണ് ഉയരുന്ന ആശങ്ക. ന്യൂസ് ഡെസ്ക്, കേരള വിഷൻ. നടൻ സുരേഷ് ഗോപിയുടെ രാജ്യസഭാ അംഗത്വത്തിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചു. ഇത് സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമർപ്പിച്ച ശുപാർശ രാഷ്ട്രപതി പ്രണബ് കുമാർ മുഖർജി അംഗീകരിച്ചു. കലാകാരന്മാരുടെ പട്ടികയിൽ പെടുത്തിയാണ് സുരേഷ് ഗോപിയുടെ പേര് രാജ്യസഭയിലേക്ക് ശുപാർശ ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമർപ്പിച്ച ശുപാർശ രാഷ്ട്രപതി പ്രണബ് മുഖർജി അംഗീകരിച്ചു. കലാകാരന്മാരുടെ പട്ടികയിലാണ് സുരേഷ് ഗോപിയുടെ പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാഷ്ട്രീയത്തിലല്ല, രാഷ്ട്രത്തിലാണ് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നതെന്നും കേരളത്തെ 25 വർഷത്തിനപ്പുറമുള്ള വികസനത്തിലേക്ക് എത്തിക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പരിസ്ഥിതി സംരക്ഷണത്തിന് ഊന്നൽ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യസഭാ എം പി ആയി പ്രധാനമന്ത്രി തന്നെ നാമനിർദ്ദേശം ചെയ്തത് രാഷ്ട്രീയ തീരുമാനമല്ല, എം പി സ്ഥാനം കേരളത്തിന് ലഭിച്ച അംഗീകാരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബോക്സിംഗ് താരം എം സി മേരികോം, സാമ്പത്തിക വിദഗ്ധൻ നരേന്ദ്ര യാദവ്, മുൻ ക്രിക്കറ്റ് താരം നവജ്യോത് സിംഗ് സിദ്ധു, പത്രപ്രവർത്തകൻ സോഭൻ ദാസ് ഗുപ്ത എന്നിവരുടെ പേരുകളും പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, കേരള വിഷൻ. വിവാദസ്വാമി സന്തോഷ് മാധവന്റെ ഭൂമിയിൽ ഐ ടി കമ്പനിക്ക് ഭൂപരിധി നിയമത്തിൽ ഇളവ് വരുത്തിയതിന് പിന്നിൽ വ്യവസായ വകുപ്പ്. 25 ഫെബ്രുവരി നടന്ന മന്ത്രിസഭാ യോഗത്തിൽ വ്യവസായ വകുപ്പ് മന്ത്രി കുഞ്ഞാലിക്കുട്ടി നൽകിയ കുറിപ്പ് ഉൾപ്പെടെയുള്ള രേഖകളാണ് ഇത് സംബന്ധിച്ച് പുറത്തുവന്നത്. വിവാദസ്വാമി സന്തോഷ് മാധവന്റെ ഭൂമിയിൽ ഐ ടി കമ്പനിക്ക് ഭൂപരിധി നിയമത്തിൽ ഇളവ് നൽകിയതിന് പിന്നിൽ വ്യവസായ വകുപ്പ്. 25 ഫെബ്രുവരി നടന്ന മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രി കുഞ്ഞാലിക്കുട്ടി നൽകിയ കുറിപ്പ് ഉൾപ്പെടെയുള്ള രേഖകളാണ് ഇത് സംബന്ധിച്ച് പുറത്തുവന്നത്. ഭൂപരിധിയിൽ ഇളവിന് റവന്യൂ വകുപ്പ് ഇറക്കിയ ഉത്തരവിനാധാരം മന്ത്രിയുടെ കുറിപ്പായിരുന്നു. വ്യവസായ മന്ത്രി നൽകിയ കുറിപ്പ് മന്ത്രിസഭായോഗം അതേപടി അംഗീകരിക്കുകയായിരുന്നു. തുടർന്നാണ് റവന്യൂ വകുപ്പ് ഉത്തരവിറക്കിയതെന്നാണ് രേഖകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം 1600 കോടി നിക്ഷേപമുള്ള ഹൈടെക് പാർക്കുകൾ സ്ഥാപിക്കുമെന്നും 30,000 പേർക്ക് നേരിട്ടും അല്ലാതെയും തൊഴിൽ ലഭിക്കുമെന്നും സർക്കാർ വ്യക്തമാക്കുന്നു.
വ്യവസായം, മെഡിക്കൽ സയൻസ്, വിദ്യാഭ്യാസം, ടൂറിസം, ഐ ടി മേഖലകളിൽ സംരംഭം തുടങ്ങിയവർക്ക് 1962 ഭൂപരിഷ്കരണ നിയമത്തിൽ കൈവശം വയ്ക്കാവുന്ന ഭൂപരിധിയിൽ ചില നിബന്ധനകൾക്ക് വിധേയമായി ഇളവ് നൽകാൻ റവന്യൂ വകുപ്പ് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടെന്നും മന്ത്രി കുറിപ്പിൽ ചൂണ്ടിക്കാട്ടി. സ്വകാര്യ മേഖലയിൽ ഹൈടെക് ഐ ടി പാർക്കുകൾ സ്ഥാപിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായാണ് എറണാകുളം ജില്ലയിലെ പുത്തൻവേലിക്കര വില്ലേജിൽ 95.44 ഏക്കറിനും തൃശൂർ കൊടുങ്ങല്ലൂരിലെ മടത്തുംപടി വില്ലേജിൽ 32.41 ഏക്കറിനും ഭൂപരിധി നിയമത്തിൽ ഇളവ് അനുവദിച്ച് റവന്യൂ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ ബിശ്വാസ് മേത്ത 2 March ഉത്തരവിറക്കിയത്. ഇതുപ്രകാരം കൃഷി പ്രോപ്പർട്ടി ഡെവലപ്മെന്റ് പ്രൈവറ്റ് ലിമിറ്റഡിന് 1964 കേരള ഭൂപരിഷ്കരണ നിയമപ്രകാരമുള്ള ഇളവാണ് നൽകിയത്. ന്യൂസ് ഡെസ്ക്, കേരള വിഷൻ. പരവൂർ വെടിക്കെട്ട് ദുരന്തം അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ കമ്മീഷനെ നിയോഗിച്ചു. 2 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനും കേന്ദ്ര വാണിജ്യ വ്യവസായിക മന്ത്രാലയം പുറപ്പെടുവിച്ച ഉത്തരവിൽ നിർദ്ദേശിക്കുന്നു. ഡോക്ടർ എ കെ യാദവാണ് കമ്മീഷന് നേതൃത്വം നൽകുന്നത്. എക്സ്പ്ലോസീവ് ആക്ട് 1884 സെക്ഷൻ 9A പ്രകാരം സ്ഫോടക വസ്തുക്കൾ കാരണമുള്ള വലിയ അപകടം എന്ന നിലയിലാണ് പരവൂർ പുറ്റിങ്ങൽ ക്ഷേത്രത്തിലെ വെടിക്കെട്ട് ദുരന്തം അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ കമ്മീഷനെ നിയോഗിച്ചത്. വെടിക്കെട്ട് അപകടത്തിന്റെ കാരണം, അപകടത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ, സർക്കാർ തലത്തിൽ വീഴ്ചയുണ്ടായോ എന്നീ കാര്യങ്ങളാണ് കമ്മീഷന്റെ ടേംസ് ഓഫ് റഫറൻസിലുള്ളത്. ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുന്ന നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനും കമ്മീഷനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. സിവിൽ കോടതിയുടെ എല്ലാ അധികാരങ്ങളും കമ്മീഷനുണ്ടാകും. ജില്ലാ കളക്ടർ, കമ്മീഷണർ ഉൾപ്പെടെയുള്ളവരെ വിളിച്ചുവരുത്തി മൊഴിയെടുക്കാൻ കമ്മീഷന് കഴിയും. പെട്രോളിയം ആൻഡ് എക്സ്പ്ലോസീവ് സേഫ്റ്റി ഓർഗനൈസേഷൻ ജോയിന്റ് ചീഫ് എക്സ്പ്ലോസീവ് കൺട്രോളർ ഡോക്ടർ എ കെ യാദവാണ് അന്വേഷണ കമ്മീഷൻ. ഇദ്ദേഹത്തോടൊപ്പം എക്സ്പ്ലോസീവ് കെമിക്കൽ എഞ്ചിനീയറിംഗ് വിദഗ്ധരുടെ 4-അംഗ സംഘവും ഉണ്ടാകും. 2 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണം. എന്നാൽ തെരഞ്ഞെടുപ്പ് സമയമായതിനാൽ കമ്മീഷൻ പ്രവർത്തനങ്ങൾ വൈകാനിടയുണ്ട്. ന്യൂസ് ഡെസ്ക്, കേരള വിഷൻ. വായനയിലൂടെ മാത്രമേ വളർച്ചയുണ്ടാകൂവെന്ന് മലയാളത്തിന്റെ പ്രിയപ്പെട്ട അധ്യാപിക ലീലാവതി ടീച്ചർ. വലിയൊരു പുസ്തകശേഖരം സ്വന്തമായുള്ള ടീച്ചർ വായന എന്ന ശീലത്തെ മറ്റുള്ളവർക്ക് മാതൃകയാക്കുകയാണ് ഈ പുസ്തക ദിനത്തിൽ. നൂതന സാങ്കേതിക വിദ്യയും സൈബർ വിപ്ലവവുമെല്ലാം വായനയെന്ന മലയാളിയുടെ ശീലത്തെ മാറ്റിമറിച്ച കാലഘട്ടത്തിൽ പ്രായത്തിൻ്റെ അവശതയോ അസ്വസ്ഥതകളോ ലീലാവതി ടീച്ചറെ അലട്ടുന്നില്ല. മലയാളത്തിൻ്റെ തലമുതിർന്ന അധ്യാപികയ്ക്ക് വായനയെ അകറ്റി നിർത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മലയാളികളുടെ മാറിയ ശീലത്തിലും വായനയിൽ വന്ന കുറവിലും നന്നേ ഉത്കണ്ഠപ്പെടുകയാണ് ടീച്ചർ. പുതിയ രൂപത്തിലല്ലെങ്കിലും കമ്പ്യൂട്ടറിൻ്റെ ഉള്ളിലത്തെ പുസ്തകങ്ങൾ ആയിട്ട് ഇപ്പോഴത്തെ കുട്ടികൾക്ക് വായിക്കാം. ഒരു ഒരു കണ്ണാടി പോലുള്ള ഒരു ചെറിയ കമ്പ്യൂട്ടർ കയ്യിലുണ്ടായാൽ മതി, ഒരുപാട് പുസ്തകങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൊള്ളിക്കാം. അങ്ങനെയുള്ള സംവിധാനങ്ങളിലൂടെ ആയാലും കുട്ടികൾ വായിക്കണം. ഞാൻ എപ്പോഴും കുട്ടികളുടെ വളർച്ച, മസ്തിഷ്കത്തിൻ്റെ വളർച്ച വായനയിലൂടെ മാത്രമേ ഉണ്ടാവുള്ളൂ. ദൃശ്യങ്ങളിലൂടെ ഒന്നും മുഴുവനാവില്ല. ഇപ്പോൾ ഡിസ്കവറി ചാനലോ അതുപോലുള്ള വൈജ്ഞാനിക ചാനലുകളിലൊക്കെ വിജ്ഞാനം വിതരണം ചെയ്യപ്പെടുന്നുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ അതിന് ഒരിക്കലും ഈ വായനാനുഭവത്തിൽ നിന്ന് കിട്ടുന്നതിനോട് തുല്യമാവില്ല. ആ കുട്ടികൾ വായിക്കണം, കുട്ടികൾ എഴുതി ശീലിക്കണം, കുട്ടികൾ പ്രഭാഷണം ചെയ്ത് ശീലിക്കണം. വായനയിലൂടെ മാത്രമേ ഒരാളുടെ വളർച്ച പൂർണ്ണമാകൂ എന്ന വിശ്വാസത്തിൽ ജീവിക്കുന്ന ടീച്ചർക്ക് പുറം ലോകം കാണാത്ത വലിയൊരു പുസ്തകശേഖരം തന്നെയുണ്ട്. വായനയെ മറന്നുകൊണ്ടിരിക്കുന്ന ലോകത്തെ ആശ്ചര്യപ്പെടുത്തുന്നവയാണ് ഈ ശേഖരങ്ങൾ. സ്വന്തം കൈപ്പടയിൽ രചിച്ചവ, ലോകസാഹിത്യം, ആധുനിക കവിത്രയങ്ങളുടെ സംഭാവനകൾ തുടങ്ങി ഒട്ടനവധി പുസ്തകങ്ങളുടെ ശേഖരം ടീച്ചറുടെ കൈവശമുണ്ട്. പുരസ്കാരങ്ങളും ഫെലോഷിപ്പുകളും ധാരാളം ലഭിച്ചിട്ടുള്ള ടീച്ചർക്ക് വായനയുടെ ലോകത്ത് ഇനിയും ഏറെ സഞ്ചരിക്കാനുണ്ട്. ചില സന്ദേശങ്ങൾ മാത്രം മലയാളികൾക്ക് നൽകിക്കൊണ്ട് ക്യാമറാമാൻ അനൂപിനൊപ്പം ജലിൻ ജെയിംസ്, കേരള വിഷൻ. മലപ്പുറം താലൂക്ക് ആശുപത്രിയിലെ സീലിംഗ് വീണ്ടും അടർന്നു വീണു. ആശുപത്രിയിലെ പോസ്റ്റ് ഓപ്പറേഷൻ വാർഡിലെ സീലിംഗ് ആണ് അടർന്നു വീണത്. ആശുപത്രിയിൽ ശനിയാഴ്ച 4 മേജർ ഓപ്പറേഷനാണ് നിശ്ചയിച്ചിരുന്നത്. ഇതിനായി തയ്യാറായവരെയാണ് ഈ വാർഡിൽ കിടത്തിയിരുന്നത്. സീലിംഗ് അടർന്നു വീഴുന്ന സമയം ഒരു രോഗിയും ഇവിടെ ഉണ്ടായിരുന്നു. ഏറെ കാലപ്പഴക്കം ചെന്ന ഈ ബിൽഡിംഗിലാണ് ഇപ്പോഴും കിടത്തി ചികിത്സ നൽകുന്ന രോഗികളെ പാർപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി സീലിംഗ് അടർന്നു വീണ് നഴ്സിംഗ് റൂമിന് കേടുപാട് സംഭവിച്ചിരുന്നു. സീലിംഗ് അടർന്നു വീണതിനെ തുടർന്ന് ശനിയാഴ്ച നടത്താനിരുന്ന ഓപ്പറേഷനുകൾ മാറ്റിവെച്ചതായി ആശുപത്രി സൂപ്രണ്ട് വ്യക്തമാക്കി.
ആശുപത്രിയിലെ സീലിംഗ് അടർന്നു വീണതറിഞ്ഞ് നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഒ സഹദേവന്റെ നേതൃത്വത്തിൽ LDF പ്രവർത്തകർ ആശുപത്രി അധികൃതരുമായി ചർച്ച നടത്തി. ഓപ്പറേഷന് നിർദ്ദേശിച്ച രോഗികളെ പുതിയ കെട്ടിടത്തിൽ പാർപ്പിക്കാമെന്ന് ചർച്ചയ്ക്ക് ശേഷം DMO സമരക്കാർക്ക് രേഖാമൂലം എഴുതി നൽകിയതോടെ LDF പ്രവർത്തകർ പിരിഞ്ഞു പോവുകയായിരുന്നു. കേരള വിഷൻ, മലപ്പുറം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കോട്ട് ഫീസ് സ്റ്റാമ്പ് സ്വീകരിക്കാൻ ബാധ്യസ്ഥരാണെന്ന് മുഖ്യ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ്. വിവരാവകാശ അപേക്ഷകളിൽ കോട്ട് ഫീസ് സ്റ്റാമ്പ് സ്വീകരിക്കാനാവില്ല എന്ന പന്മന ഗ്രാമപഞ്ചായത്ത് വിവരാവകാശ ഓഫീസറുടെ വാദത്തെ നിരാകരിച്ചുകൊണ്ടാണ് സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ സിബി മാത്യൂസ് ഉത്തരവിറക്കിയത്. മുഖ്യ വിവരാവകാശ കമ്മീഷണർ പദവിയിൽ നിന്നും വിരമിക്കും മുമ്പ് അവസാനമായി അദ്ദേഹം ഇറക്കിയ ഉത്തരവ് കൂടിയാണിത്. മുഖ്യ വിവരാവകാശ കമ്മീഷണർ പദവിയിൽ നിന്നും വിരമിക്കും മുൻപ് അവസാനമായി സിബി മാത്യൂസ് ഇറക്കിയ ഉത്തരവ് കൂടിയാണ് ഇത്. പഞ്ചായത്തും നഗരസഭയും ഉൾപ്പെടുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സർക്കാർ വകുപ്പുകൾ തന്നെയാണ്. അതിനാൽ വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ ഫീസായി കോട്ട് ഫീസ് സ്റ്റാമ്പ് സ്വീകരിക്കാൻ ബാധ്യസ്ഥരാണെന്ന് ഉത്തരവിൽ പറയുന്നതായി അഡ്വക്കേറ്റ് ഡി ബി ബിനു വ്യക്തമാക്കി. നിലവിൽ ഭൂരിഭാഗം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അപേക്ഷ ഫീസായി കോട്ട് ഫീസ് സ്റ്റാമ്പ് നിരസിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. സർക്കാർ ഇതര വകുപ്പുകൾ അപേക്ഷ ഫീസായി കോട്ട് ഫീസ് സ്റ്റാമ്പ് സ്വീകരിക്കേണ്ടതില്ല എന്ന സർക്കാർ ഉത്തരവിൻ്റെ ചുവട് പിടിച്ചായിരുന്നു ഈ നിരസിക്കൽ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ലഭിക്കുന്ന കോട്ട് ഫീസ് സ്റ്റാമ്പ് പതിച്ച വിവരാവകാശ അപേക്ഷകൾ നിരസിക്കണമെന്ന രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരണവും ചില ഉദ്യോഗസ്ഥർ നടത്തിയിരുന്നു. തുടർന്ന് വിവരാവകാശ പ്രവർത്തകർ വിഷയം മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇതിനെ തുടർന്നായിരുന്നു വിവരാവകാശ കമ്മീഷണറുടെ പുതിയ ഉത്തരവ്. കേരള വിഷൻ, കൊച്ചി. അവസാനമായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. താൻ മുഖ്യമന്ത്രിയാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞതായുള്ള വാർത്ത അസംബന്ധമെന്ന് VS. വാർത്ത വളച്ചൊടിക്കുന്നത് മാധ്യമ തെമ്മാടിത്തരം. VS പറഞ്ഞ കാര്യങ്ങളെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളൂവെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് അഭിമുഖത്തിന്റെ ശബ്ദരേഖ പുറത്തുവിട്ടു. ലാവ്ലിൻ കേസിലെ നിലപാട് വ്യക്തമാക്കിയ VSന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തിരുത്ത്. കേസിലെ കോടതി വിധിക്കെതിരെ മറ്റൊരു മേൽക്കോടതി വിധി വരുന്നതുവരെ എന്ന വരി തിരുത്തി. അധികാരത്തിന് വേണ്ടി VS നിലപാടുകൾ വിഴുങ്ങുന്നുവെന്ന് ചെന്നിത്തല. സംസ്ഥാനത്തെ സ്ഥാനാർത്ഥികളിലെ കോടീശ്വരന്മാരുടെ എണ്ണത്തിൽ വൻ വർധനവ്. 2006 20 കോടീശ്വരന്മാർ ഉണ്ടായിരുന്നത് 2011 68 ഉയർന്നു. ഏറ്റവും കൂടുതൽ കോടിപതികൾ ഉള്ളത് കോൺഗ്രസിലും മുസ്ലിം ലീഗിലും, ഏറ്റവും കുറവ് CPMൽ. സന്തോഷ് മാധവന് ഭൂമി പതിച്ചു നൽകാൻ ഉത്തരവിറക്കിയതിന് പിന്നിൽ വ്യവസായ വകുപ്പിന്റെ ഇടപെടൽ. വിഷയത്തിൽ മന്ത്രി കുഞ്ഞാലിക്കുട്ടി ഇടപെട്ടതിന്റെ രേഖകൾ പുറത്തുവന്നു. മന്ത്രിയുടെ കുറിപ്പടിസ്ഥാനമാക്കിയാണ് ഭൂമിക്ക് അനുമതി നൽകിയതെന്ന് കണ്ടെത്തൽ. പരവൂർ വെടിക്കെട്ട് ദുരന്തം അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ കമ്മീഷനെ നിയോഗിച്ചു. 2 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ കേന്ദ്ര വാണിജ്യ വ്യവസായിക മന്ത്രാലയം പുറപ്പെടുവിച്ച ഉത്തരവിൽ നിർദ്ദേശം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.